ഇന്ന് ഞാനൊരു ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ചൈനീസ് ഡിഷാണ്, ഒരു ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. അതിന് ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നീളത്തിൽ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ 2 ടീസ്പൂൺ ആക്കാവുന്നതാണ്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ സോയാ സോസ്, പിന്നെ 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, 1 ടീസ്പൂൺ കോൺഫ്ലവർ. ഇതൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ചേർക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ എപ്പോൾ ഫ്രൈ ചെയ്യുമ്പോഴും 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കുക. എന്നാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കും നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വിനേഗർ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു 1/2 മണിക്കൂർ നമുക്ക് റെസ്റ്റിൽ വെക്കണം. നിങ്ങൾക്കിനി ടൈം ഇല്ലെങ്കിൽ അപ്പോൾ തന്നെ ഫ്രൈ ചെയ്യാം. നമ്മളിങ്ങനെ റെസ്റ്റിൽ വെക്കുമ്പോൾ അതിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. ഇനി നമുക്കൊന്ന് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ 1 സൈഡ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൽ ഓരോ പീസുമായിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാൻ. ഈ മസാല തയ്യാറാക്കുമ്പോൾ അതിലേ ഞാൻ എഗ്ഗ് ചേർത്തിരുന്നു, അതിൻ്റെ വീഡിയോ മിസ്സായി. മുട്ട ചേർത്താലേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചിക്കൻ നല്ല ടേസ്റ്റ് ആകാരം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുക്കാം. ഈ കോൺഫ്ലവറും എഗ്ഗും ഇട്ടുകൊണ്ട് നന്നായിട്ട് തന്നെ നമ്മൾ പുറം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് ചിക്കന്. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് സവാള നീളത്തിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ക്യാപ്സിക്കം, ഗ്രീൻ ക്യാപ്സിക്കം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്, നീളത്തിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഒരേ ഷേപ്പിൽ വേണം കട്ട് ചെയ്യാൻ, എന്നാൽ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ഒരു 1/2 വേവ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ചൈനീസ് ഡിഷിലെല്ലാം എപ്പോഴും വെജിറ്റബിൾസ് 1/2 വേവ് നമ്മളാക്കാറ്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ടോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ചിക്കനും വെജിറ്റബിൾസും എല്ലാം നീളത്തിലാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ കഴിക്കുമ്പോൾ കാഷ്യൂ ഒക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.